الحمد لله الحمد لله رب العالمين الذي أنعم علينا وهدانا إلى دين الإسلام وفي نعمه ويكلنا في رجب وشعبان وبلغنا شهر رمضان وفقنا اللهم في الصيام والقيام وتلاوة القرآن آناء الليل وأطراف النهار اللهم اجعل شهر الرحمة والبركة يا ذا الجلال والإكرام اللهم يا ودود يا ودود يا ودود يا ذا العرش المجيد يا فعال لما يريد اللهم يا حي يا قيوم يا حنان يا منان يا ديان يا سبحان اللهم يا ذا الجلال والإكرام اقض حوائجنا واقض حوائجنا واشف أمراضنا وادفع عنا بلي ياتنا واشفنا وعافنا يا ارحم الراحمين اللهم إنا نسألك حسن الخاتمة ولذة النظر إلى وجهك الكريم والشوق إلى لقائك يا ذا الجلال والإكرام اللهم نبر بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشغل بالاعتبار أفكارنا وقنا شر وسابس الشيطان وأجرنا منه يا رحمن حتى لا يكون له علينا سلطان آمين. اللهم لا تدع لنا في مقامنا هذا ذنبا إلا غفرتا آمين. ولا عيبا إلا سترتا آمين. ولا مرضا إلا شفيتا آمين. آمين. ولا غائبا إلا رددتا آمين. ولا مالا إلا باركتا آمين. ولا فسادا إلا صلحتا آمين. ولا دعاء إلا أجبتا آمين. ولا مالا إلا باركتا آمين. ولا حاجة لك فيها رضا ولنا فيها صلاحا إلا قضيتها ويسرتها يا رب العالمين اللهم أعز الإسلام والمسلمين وأذل الشرك والكفر والكافرين اللهم دمر أعداءنا وأعداء الدين اللهم شتت شملهم اللهم فرق جمعهم اللهم قلل عددهم اللهم زلزل أقدامهم اللهم خرب ديارهم اللهم اجعل الدائرة عليهم يا رب العالمين اللهم انصر الإسلام والمسلمين اللهم انصر الإسلام والمسلمين اللهم انصر إخواننا المجاهدين في كل مكان وفي سائر بلاد المسلمين اللهم عليك باليهوديين وأبانهم والصليبيين وشيعهم اللهم دمرهم يا قهار اللهم دمرهم يا جبار وانصر إخواننا المجاهدين في كل مكان اللهم انصرهم نصرا مؤزرا كنصر أهل بدر يا خير الناصرين اللهم أحبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعلنا من الراشدين اللهم بارك لنا في تعلمنا وتعليمنا آمين. وكسبنا ومعاملاتنا آمين. وفي تجاراتنا آمين. وفي سائر أمورنا آمين. بركة تامة لا نقص فيها آمين. باركت على عبادك الصالحين اللهم وإلى ذرات أرواح آبائنا وأمهاتنا آمين. وسائر أقاربنا وجميع من له تعلق بنا آمين. خصوصا إلى ذرات أرواح من ماتوا منا آمين. وإلى ذرات أرواح من دفنوا من المسلمين آمين. في هذه القرية يا رب العالمين آمين. اللهم اجعل ثواب قراءتنا وبركة دعائنا وصدقاتنا وصلواتنا زيادة في حسناتهم ومكفرا لسيئاتهم آمين. ومنورا في قبورهم آمين. واجعل اللهم ثواب ذلك فداء لنا ولهم من النار آمين. واجعل اللهم ثواب ذلك فكاكا لنا ولهم من النار آمين. اللهم رب الأجساد البالية والعظام النخرة التي خرجت من الدنيا وهي بك مؤمنة ندخل عليها آمين. روحا من عندك وسلاما منا آمين. اللهم إنهم فقراؤنا إلى رحمتك آمين. وأنت غني أنت عذيبهم فلا تؤمن
تعذبهم في قبورهم. آمين. اللهم لا تعذب أقاربنا في قبورهم. آمين. يا رب العالمين. آمين. اللهم آتهم كتبهم بأيمانهم. آمين. واظل لهم تحت ظل عرشك يوم لا ظل إلا ظلك. آمين. واسقهم من حول نبيك محمد صلى الله عليه وسلم شربة أنية مرية لا يظمون بعدها أبدا. آمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم عليك توكلنا وإليك أنبنا وإليك المصير. لا حول ولا قوة إلا بالله العلي العظيم. ارحم الراحمين يا الملك الجبار يا الله. آمين. في مجلسنا نی قبول چیانے اللہ. آمین. ഈ സദസ്സിന് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ വെച്ച് ചെയ്തിട്ടുള്ള എല്ലാ സൽകർമ്മങ്ങളും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ, ഞങ്ങൾ ചൊല്ലിയ അസ്മാഉൽ ബദർ, ഞങ്ങൾ ഓതിയ ഖുർആൻ, ഈ സദസ്സിൽ വെച്ച് ചെയ്തിട്ടുള്ള ദാനധർമ്മങ്ങൾ, ഈ സദസ്സിൽ ചെയ്തിട്ടുള്ള മറ്റു നല്ല സൽകർമ്മങ്ങളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് സ്വാലിഹായ നാളെ ഉഖർവിയായ ലോകത്ത് ഉപകാരപ്രദമുള്ള അമലായി ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന സദസ്സിൽ മണിക്കൂറുകളോളം ഗീബത്ത് നമീമത്ത് പറയാത്ത മജ്ലിസിൽ, മഗ്രിബ് മുതൽ തന്നെ നിന്റെ ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കുന്ന ഈ സദസ്സിൽ അർഹമുർ റഹീമായ റബ്ബേ, നൂറുകണക്കിന് കൈകളാണ് നിന്നിലേക്ക് ഉയർത്തി ദുആ ചെയ്യുന്നത് റബ്ബേ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഇജാബത്ത് ചെയ്യണം റഹ്മാനേ. നീ ഞങ്ങൾക്ക് ഉത്തരം ചെയ്യണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ അല്ലാതെ മറ്റൊരാൾ പരിഹരിക്കാനില്ല റബ്ബേ. എന്റെ വാതിലിന്റെ മുമ്പിലല്ലാതെ ആരുടെ മുന്നിലാണ് ഞങ്ങൾക്ക് ഇതുപോലെ സ്വാതന്ത്ര്യത്തോടുകൂടെ കൈ ഉയർത്തി ചോദിക്കാനുള്ളതെല്ലാം ചോദിക്കാൻ കഴിയുന്നത് റബ്ബേ? മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് ചോദിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല റബ്ബേ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഖാലിക്കല്ല റബ്ബേ, നീ ഞങ്ങൾക്ക് റാസിക്കല്ല റബ്ബേ. അല്ലാഹുവേ, നീ ഞങ്ങളെ പരിപാലിക്കുന്നവനല്ലയോ? ഖൈറും ഷർറും സുഖവും ദുഃഖവും ഞങ്ങൾക്ക് നൽകുന്നവൻ നീയാണല്ലോ റബ്ബേ. ഖൈറ് തരാനും അതെടുത്ത് കളയാനും, നിക്കമത്തുകൾ തരാനും അത് എടുത്ത് ഇല്ലാതെയാക്കാനും എല്ലാറ്റിനും കഴിവുള്ള യജമാനനായ ഖാലിക്കായ റഹീമായ റാസിക്കായ അല്ലാ, ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. അസ്മാഉൽ ബദർ ചൊല്ലിയ, സൂറ യാസീൻ ഓതിയ, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത സ്വാലിഹീങ്ങളായ പലരും ഒത്തുചേർന്നിട്ടുള്ള ഈ മജ്ലിസിൽ വെച്ച് നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ നീ തള്ളിക്കളയല്ല റബ്ബേ. അർഹമുർ റഹീമായ റബ്ബേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണം റഹ്മാനേ. ഞങ്ങൾക്ക് നീ തഖ്വ വർദ്ധിപ്പിക്കണം തമ്പുരാനേ. ഞങ്ങളുടെ ഹൃദയാന്തർഭാഗത്ത് ഈമാനിനെ വർദ്ധിപ്പിക്കണം റഹ്മാനേ. എന്റെ നൂറാനിയത്ത് ഞങ്ങളുടെ കൽബിൽ നീ ഏറ്റി ഏറ്റി തരണം റഹ്മാനേ. കറുത്ത പുള്ളികൾ പാപം കൊണ്ടുവന്ന ഹൃദയം നീ നിഷ്കളങ്കമായ സ്ഫടികം പോലെ ശുദ്ധിയാക്കി തരണം റഹ്മാനേ. അല്ലാഹുവേ, നിനക്ക് തഖ്വ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം തമ്പുരാനേ. നിന്നെ കുറിച്ചുള്ള ഖൗഫ് ഞങ്ങളുടെ കൽബിൽ എല്ലാ സമയത്തും നീ ഇട്ടു തന്നതായിമാക്കി തരണം റഹ്മാനേ. നിന്റെ ലിഖായിനെ ഓർമ്മിപ്പിക്കണം റഹ്മാനേ. പരലോകത്ത് നിന്റെ മുന്നിൽ കൈകട്ടി മറുപടി പറയാനുള്ള സാഹചര്യം വരാനുള്ളത് ഞങ്ങൾക്ക് നീ ഓർമ്മിപ്പിക്കണം റഹ്മാനേ. അല്ലാഹുവേ, നിന്നെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനേ. എന്റെ ഹബീബിനെ സ്നേഹിക്കാനും തൗഫീഖ് നൽകണം റഹ്മാനേ. എന്റെ ഹബീബിനെയും നിന്നെയും സ്നേഹിക്കാൻ ഞങ്ങളുടെ മക്കൾക്കും നീ തൗഫീഖ് നൽകണം തമ്പുരാനേ. എന്റെ ഹബീബിനെ വെറുക്കുന്ന മക്കളെ ഞങ്ങൾക്ക് നീ നൽകല്ല റബ്ബേ. എന്റെ ഹബീബിനെ ചീത്ത പറയുന്ന മക്കളെ നീ നൽകല്ല റബ്ബേ. എന്നെ
സ്നേഹിക്കുന്നവനെയും നിന്റെ ഹബീബിനെയും അതിരറ്റ് സ്നേഹിക്കാനുള്ള സൗഭാഗ്യവും തൗഫീഖും നീ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അർഹമുർ റഹീമായ റബ്ബേ, ഈ മജ്‌ലിസിൽ അസ്മാഉൽ ബദർ ചൊല്ലിയ മജ്‌ലിസുൻ നൂർ നടത്തിയ മജ്‌ലിസിൽ അസ്മാ ബദരീങ്ങളോട് കൂടെ നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അർശിന്റെ തണലിലും നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അല്ലാഹുവേ, ഈ സദസ് ഞങ്ങൾക്ക് ഉഖർവിയായ ലോകത്തേക്കുള്ള വലിയ ഒരു സമ്പാദ്യമാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ ഒത്തുകൂടിയ ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള എല്ലാ സദുദ്ദേശങ്ങളും നീ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള എല്ലാ മുറാദുകളും നീ ഞങ്ങൾക്ക് ഹാസിലാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് ഖൈറല്ലെങ്കിൽ അത് ഞങ്ങളുടെ മനസ്സിൽ നിന്ന് നീ ദൂരീകരിക്കണം റഹ്മാനെ. പകരം ഞങ്ങൾക്ക് രണ്ടു ലോകത്തും ഖൈറുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാനും നിന്നോട് ചോദിച്ചു വാങ്ങാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഈ സദസ്സിലുള്ള ഞങ്ങൾ മുഴുവനും ചോദിക്കുന്നത് നീ നൽകിയാലും നിന്റെ റഹ്മത്തിന്റെ ഖജനാവിൽ നിന്ന് ഒരു ചുരുക്കവും സംഭവിക്കാനില്ല റബ്ബേ. അല്ലാഹുവേ, ഈ മജ്‌ലിസിലെ ഓരോ ആളുകളാണ് ഒരുമിച്ച് കൂടിയത്. അവരുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ളതെല്ലാം ഞാൻ വെളിവാക്കി പറയാതെ അറിയുന്ന ജമാനനായ അല്ലാഹുവേ, ഞാൻ വെളിവാക്കി പറയേണ്ടതില്ലാത്ത റബ്ബേ, ഈ ഒരുമിച്ച് കൂടിയവരുടെ എല്ലാ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി തരണം റഹ്മാനെ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളും ചെയ്യാൻ മരണം വരെ ആരോഗ്യം ഞങ്ങൾക്ക് തന്നെ നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ രോഗികളാക്കല്ല റബ്ബേ, ഞങ്ങളെ മക്കളെ രോഗികളാക്കല്ല റബ്ബേ, ഞങ്ങളുടെ മക്കൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അവർ പഠിക്കുന്നവരാണ് പലരും. അല്ലാഹുവേ, അവർ പല പരീക്ഷകൾ എഴുതിയവരാണ്, എഴുതാൻ പോകുന്നവരാണ്. അവർക്കെല്ലാം ഉന്നത വിജയം നീ നൽകണം റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ തമ്മാടികളാക്കല്ല റബ്ബേ, ഞങ്ങളെ മക്കളെ നീ കള്ളുകുടിയന്മാരാക്കല്ല റബ്ബേ, ഞങ്ങളെ മക്കളെ നീ പെണ്ണുപിടിയന്മാരാക്കല്ല റബ്ബേ, ഞങ്ങളെ മക്കളെ തക്വയില്ലാത്ത മക്കളാക്കല്ല റബ്ബേ, നേരം നിസ്കരിക്കാത്ത മക്കളെ നീ തരല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയം മക്കളുടെ നല്ല ജീവിതം കണ്ട് സന്തോഷിച്ച് കണ്ണടക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ മക്കളാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവനും റബ്ബേ, ഞങ്ങളുടെ ശ്രദ്ധ മുഴുവനും ഞങ്ങളുടെ മക്കളിലാണ് റബ്ബേ. അവർക്ക് നീ ദീർഘായുസ് നൽകണം റഹ്മാനെ, അവർക്ക് നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയം ഞങ്ങളെ മക്കളെ മുഴുവനും റാഹത്തോടു കൂടെ കണ്ട് മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളെ മക്കളെ നീ മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയം ഞങ്ങളുടെ കുഞ്ഞുമക്കളെ നീ കൊണ്ടുപോകല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ മക്കൾ മരിച്ചു എന്ന വാർത്ത ഞങ്ങളുടെ കാതിൽ കേൾക്കാനുള്ള ഇടനീ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, മരിച്ചു വെള്ളത്തുണിയും പുതച്ച് കട്ടിലിൽ കിടക്കുന്ന മക്കളെ കാണാനുള്ള വിധി നീ ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. അല്ലാഹുവേ, എത്രയെത്ര രക്ഷിതാക്കളാണ് ജീവിച്ചിരിക്കുന്ന സമയം മരിച്ചു കിടക്കുന്ന മക്കളുടെ അരികത്ത് വന്ന് കരയുന്നത് റബ്ബേ. പടച്ചവനെ റഹ്മാനായ നാഥാ, അങ്ങനൊരു വിധി നീ ഞങ്ങൾക്ക് ഒരാൾക്കും നൽകല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ മയ്യത്ത് കുളിപ്പിക്കുന്നത് കാട്ടി തളർത്തല്ല റബ്ബേ. ജീവിച്ചിരിക്കുന്ന കാലം ഞങ്ങളെ ഭാര്യമാരെ നീ ആദ്യം മരിപ്പിച്ചു കളയല്ല റബ്ബേ. അവർക്ക് നീ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ ദോഷങ്ങളും നീ പൊറുത്തു തരണം റഹ്മാനെ. അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്തു പോയ
എല്ലാ ദോഷങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണം റഹ്മാനെ. ആമീൻ. ഈ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു പോകുന്നതിന്റെ മുമ്പ് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. ആമീൻ. ആമീൻ. ചെറിയ തെറ്റ് ചെയ്തവരുണ്ടാകും, വലിയ തെറ്റ് ചെയ്തവരുണ്ടാകും റബ്ബേ. കാണാൻ പറ്റാത്തത് കണ്ടവരുണ്ട് റബ്ബേ, കേൾക്കാൻ പറ്റാത്തത് കേട്ടവരുണ്ട് റബ്ബേ, ചെയ്യാൻ പറ്റാത്ത പലതും ചെയ്തവരുണ്ടാകും റബ്ബേ, കുടിക്കാൻ പറ്റാത്തത് നീ നിരോധിച്ചത് കുടിച്ചവരുണ്ടാകും റബ്ബേ, കഴിക്കാൻ പറ്റാത്ത പലതും കഴിച്ചു പോയവരുണ്ടാകും റബ്ബേ, ആകുവേ വ്യഭിചാരം പോലും സംഭവിച്ചവരുണ്ടായിരിക്കാം റബ്ബേ, ആകുവേ ഇത്തരം തെറ്റുകളൊന്നും ഞങ്ങൾ തന്നെ ധിക്കരിച്ച് ചെയ്തതല്ല അല്ലാ. നീ ചെയ്യുന്നത് ചെയ്തോ കണ്ടത് കൂട്ടിക്കോ എന്ന നിലയിൽ ഒരിക്കലും ഞങ്ങൾ ആരും തെറ്റ് ചെയ്തിട്ടില്ല റബ്ബേ. ഒരു നേരത്തെ ഒരു നിമിഷത്തെ ഇബ്ലീസിന്റെ സ്വാധീനമാണ് റബ്ബേ, ഒരു നിമിഷത്തെ ഈമാനിന്റെ ദൗർബല്യം കൊണ്ടാണ് റബ്ബേ, ഒരു നിമിഷം പരലോക ജീവിതം മറന്നു പോയത് കൊണ്ടാണ് റബ്ബേ, ഒരു നിമിഷം ഖബറിൽ കിടക്കുന്നത് അങ്ങ് വിസ്മരിച്ചത് കൊണ്ടാണ് റബ്ബേ. ആകുവേ പാപങ്ങളായ ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ, ധിക്കാരപൂർവം ചെയ്തിട്ടില്ല റബ്ബേ, മാപ്പ് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, നീ മാപ്പ് തരണേ അല്ലാ, നീ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പൊറുത്തു തരണേ അല്ലാ. ഇനി ഞങ്ങൾക്ക് ശിഷ്ടകാലം ദോഷങ്ങൾ ചെയ്യാതെ ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണം റഹ്മാനെ, അതിനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ കൊണ്ട് ദോഷം ചെയ്യിപ്പിക്കല്ല റബ്ബേ, അതിനുള്ള സാഹചര്യം നൽകല്ല റബ്ബേ. ഇബ്ലീസിന്റെ സ്വാധീനം കൊണ്ട് വല്ല സാഹചര്യത്തിലും പെട്ടുപോയാൽ നാളെ നിന്റെ മുമ്പിൽ കൈകെട്ടി മറുപടി പറയേണ്ട കാര്യം ഓർമ്മിപ്പിച്ച് നീ ഞങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണേ അല്ലാ, നീ പിന്തിരിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ ദോഷം ഞങ്ങൾക്ക് ചെയ്യാനുള്ള അവസരം നൽകല്ല റബ്ബേ. അർഹമുറഹിമായ റഹ്മാനെ, ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകൾക്കും ഇജാബത്ത് നീ കൊടുക്കണം റഹ്മാനെ. വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നവർ, ഈ പരിപാടിയുമായി സഹായിച്ച് സഹകരിച്ച് ദുആ ചെയ്യാൻ വസീയത്ത് ചെയ്തവർ എല്ലാവരെയും ഈ ദുആയിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. പരിപാടിക്ക് സഹകരിച്ചവരെ നീ സനീസരക്ഷപ്പെടുത്തണം തമ്പുരാനെ. ഇതിനെ സഹായിച്ചവർക്ക് നീ സഹായിക്കണം റഹ്മാനെ. ഇതിനെ സ്നേഹിച്ചവരെ നീ തിരിച്ച് സ്നേഹിക്കണം റഹ്മാനെ. ആകുവേ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇതിന്റെ പ്രവർത്തകർക്ക് നീ ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണം റഹ്മാനെ. അതിനെല്ലാം അംഗീകാരവും നേതൃത്വവും നൽകുന്ന മഹല്ല് മാനേജ് കമ്മറ്റി ഭാരവാഹികൾക്ക് നീ ദീർഘായുസ് നൽകണം റഹ്മാനെ. അതിനപ്പുറം ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന വന്ദരായ ഉസ്താദവറുകൾക്ക് നീ ദീർഘായുസ് നൽകണം റഹ്മാനെ. ആഫിയത്ത് നൽകണം റഹ്മാനെ. ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന് രക്ഷപ്പെടുത്തണം തമ്പുരാനെ. സാഹിരീങ്ങളുടെ സിഹറിൽ നിന്നും കാക്കണം റഹ്മാനെ. ജീവിതകാലം നിന്റെ ദീനിന്റെ ഖിദ്മത്തിൽ സന്തോഷിച്ച് മരണം വരെ ദീനിന്റെ ഖാദിമീങ്ങളായി ജീവിക്കാനും മരിക്കാനും അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഇത്തരം സൽപ്രവർത്തികൾ നാളെ മീസാനിൽ ഹസനാത്തിന്റെ തട്ടിൽ കനമുള്ള ഭാരമുള്ള അമലാക്കിനി മാറ്റിത്തരണേ അല്ലാ. ഈ സദസ്സിൽ ഒത്തുചേർന്ന അലിമീങ്ങളെ മുഴുവനും ഉഖ്റവിയായ ഉലമായിൽ നീ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഇവിടെ പങ്കെടുത്ത അലിമീങ്ങളെ മുഴുവനും ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. അവരുടെ ഇൽമുകളെ നഫ്ഉള്ള ഇൽമാക്കി മാറ്റിക്കൊടുക്കണേ അല്ലാ. ഇവിടെ പങ്കെടുത്ത മുഴുവൻ അലിമീങ്ങളെയും എന്റെ ഹബീബിന്റെ പിൻഗാമികളായി നീ സ്വീകരിക്കണേ അല്ലാ. അവർക്കെല്ലാം നിന്റെ ദീനിന് കഴിവുള്ള സേവനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് മരണം വരെ നീ നൽകണേ അല്ലാ. അർഹമുറഹിമായ റബ്ബേ, ഇന്നിവിടെ ഞങ്ങൾ ആദരിച്ച വന്ദരായ ഖാദി ഉസ്താദവർക്കും നീ ദീർഘായുസ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ സമസ്തയുടെ അലിമീങ്ങൾ പലരും രോഗികളാണ് റബ്ബേ. അല്ലാഹുവേ ശിഫ നൽകണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ അവരുടെ തണല് ദീർഘകാലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നീ നൽകണേ അല്ലാ. ഞങ്ങളെ നീ
നാഥനില്ലാത്തവനാക്കല്ല റബ്ബേ, ആട്ടിടയനില്ലാത്ത ആട്ടിൻ പറ്റങ്ങളെ പോലെയാക്കല്ല റബ്ബേ. ലോകവേ ഞങ്ങളുടെ നേതാക്കൾക്ക് ദീർഘായുസ് നൽകണേ. ലോകവേ ഞങ്ങളുടെ കണ്ണിലുണ്ണികളായ ഞങ്ങളുടെ സാധനത്തുക്കൾക്ക് ദീർഘായുസ് നൽകണേ. ലോകവേ ദീനിനും സമൂഹത്തിനും ഹിദമത്ത് ചെയ്യാൻ നീ അവർക്ക് തൗഫീഖ് നൽകണേ. ഹബീബിന്റെ കുടുംബം അഖിലു ബൈത്തിനെ നീ നിലനിർത്തി തരണം റഹ്മാനെ. അവരുടെ തണലിൽ ദീനിന്റെ ഹിദമത്ത് ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ലോകവേ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നീ അതിന് പോകാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. ലോകവേ ഞങ്ങൾക്ക് ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണം റഹ്മാനെ. ലോകവേ നിന്റെ ഹബീബായ നബിയുടെ റൗള മദീനയിൽ ചെന്ന് അടുത്തു ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ് എന്ന് പറയാൻ ജീവിതത്തിൽ പല തവണ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം അതിനുള്ള ഭാഗ്യം നൽകണം റഹ്മാനെ. ലോകവേ നീ ദുനിയാവിൽ ഭൂമിന്റെ മുകളിൽ സ്വർഗമായി നിശ്ചയിച്ച നിന്റെ ഹബീബിന്റെ റൗളയിൽ രണ്ടര കഴുത്തെങ്കിലും മരണത്തിന്റെ മുമ്പ് നിസ്കരിച്ച് സ്വർഗം ഉറപ്പിക്കാൻ, മരണത്തിന്റെ മുമ്പ് സ്വർഗം ഉറപ്പിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. നീ ഭാഗ്യം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് നാളെ ഉംറ യാത്രക്ക് പോകുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്കും കൂടെയുള്ളവർക്കും മക്ബൂലും മബ്റൂറുമായ ഉംറകൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാ ഇബാദത്തുകളും നല്ല പോലെ നിർവഹിച്ച് വീണ്ടും ഞങ്ങളിലേക്ക് തിരിച്ചെത്താനുള്ള ആയുസ്സും തൗഫീഖും കഴിവും നീ നൽകണം റഹ്മാനെ. എല്ലാ മുസീബത്ത് ബലാവുകളിൽ നിന്നെല്ലാം നീ അവരെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ലോകവേ വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നീ വീട് വെക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ലോകവേ വീടിന്റെ പണി തുടങ്ങി വെച്ചവർ അവർക്കത് പൂർത്തിയാക്കാനും നീ ഭാഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുവേ വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ യാത്ര നീ എളുപ്പമാക്കി കൊടുക്കണം തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കണം റഹ്മാനെ. അല്ലാഹുവേ കടം കൊണ്ട് വിഷമിക്കുന്നവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള ഖൈറിന്റെ വഴി നീ കാട്ടിക്കൊടുക്കണം തമ്പുരാനെ. ലോകവേ ഞങ്ങൾ ആരും മരിക്കുമ്പോ കടമുള്ളവരാക്കി മരിപ്പിക്കല്ല റബ്ബേ. ഒന്നാനാകാശത്ത് വെച്ച് കടം വീടുന്നത് വരെ ഞങ്ങളുടെ റൂഹിനെ നീ അല്ലാഹുവേ നല്ല സ്ഥലത്തേക്ക് പോകുന്നതിനെ തൊത്തു തടഞ്ഞു വെക്കാനുള്ള കടം മരണ സമയത്ത് നീ ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. എല്ലാ കടങ്ങളും ബാധ്യതകളും വീണി റാഹത്തോടുകൂടെ മരിക്കാൻ നീ തൗഫീഖ് നൽകണം റബ്ബേ. ലോകവേ വിവാഹപ്രായമെത്തിയ സഹോദരി സഹോദരന്മാർക്ക് യോജിച്ച ഇണകളെ നീ കൊടുക്കണം തമ്പുരാനേ. പടച്ചവനെ വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്ക് നീ സന്താനഭാഗ്യം നൽകണം റഹ്മാനേ. മക്കളെ കൊടുത്തവർക്ക് അവരുടെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കി കൊടുക്കണം തമ്പുരാനേ. പടച്ചവനെ സൗന്ദര്യം കുറഞ്ഞതുകൊണ്ടോ സമ്പത്ത് കുറഞ്ഞതുകൊണ്ടോ അല്ലാഹുവേ പ്രായം കവിഞ്ഞതുകൊണ്ടോ കെട്ടിച്ചു പോകാതെ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് അവർക്ക് അനുയോജ്യരായ ഭർത്താക്കന്മാരെ നീ നൽകണം റഹ്മാനെ. അവർക്കും ദുനിയാവിൽ ഒരു കുടുംബ ജീവിതം നീ കൊടുക്കണം റഹ്മാനെ. ലോകവേ ഞങ്ങളെ കെട്ടിച്ചയച്ച ഞങ്ങളുടെ പെൺമക്കൾക്ക് അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ സന്തോഷകരമായ ജീവിതം നീ കൊടുക്കണം തമ്പുരാനെ. ലോകവേ ഞങ്ങളുടെ മക്കൾ മരുമക്കളായി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നവർ അവരോടും നല്ല നിലയിൽ ജീവിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും നീ നൽകണം തമ്പുരാനെ. ലോകവേ ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം ഞങ്ങളുടെ മരുമക്കൾക്കും ഉണ്ടാകുന്നതിൽ ഞങ്ങൾക്ക് നീ തൃപ്തി നൽകണം റഹ്മാനെ. ലോകവേ ഞങ്ങൾ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണം തമ്പുരാനെ. അച്ചവനെ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് കാക്കണം റഹ്മാനെ. ധാരാളം ആളുകൾ പലതും നൽകി പലതിനും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളായ ഞങ്ങളുടെ സഹോദരന്മാർ അവർക്ക് യോജിച്ച ജോലി നീ കൊടുക്കണം തമ്പുരാനെ. ജോലിയിലുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണം തമ്പുരാനെ. അല്ലാഹുവേ മഹ്ഷറക്ക് തുല്യമായി ഉൾപ്പൊള്ളുന്ന വെയിൽ കൊണ്ട് ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്യുന്ന പാവങ്ങളായ കടലിനപ്പുറത്തെത്തിയ അവരനെ കഷ്ടപ്പെടുത്തല്ലാ റഹ്മാനേ.
അവരുടെ ജോലികളിൽ അവർക്ക് നീ ബർക്കത്ത് ചെയ്യണം തമ്പുരാനെ. ഈ പ്രദേശത്ത് ഈ അടുത്ത കാലത്തുണ്ടായ ദീനിയായ ചൈതന്യവും മുന്നേറ്റവും ഇനിയും ഇനിയും പുരോഗമിപ്പിക്കണം റഹ്മാനെ. ഒരു ദീനിയായ ചൈതന്യം ഈ നാട്ടിൽ നിലനിർത്തണം റഹ്മാനെ. ഈ നാട്ടിലുള്ള എന്റെ യുവ സുഹൃത്തുക്കൾക്കെല്ലാം എന്റെ ദീനിലേക്ക് കടന്നു വരാനുള്ള മനസ്സ് കൊടുക്കണം തമ്പുരാനെ. എന്റെ ദീനിനെ സ്നേഹിക്കാനുള്ള തൗഫീഖും നൽകണം റഹ്മാനെ. ബാഹുവേ, ഈ പരിപാടിക്ക് വേണ്ടി ശരീരം കൊണ്ട് അധ്വാനിച്ചവർക്ക് ആരോഗ്യം ശക്തിപ്പെടുത്തി കൊടുക്കണം തമ്പുരാനെ. ഭക്ഷണം നൽകി സഹായിച്ചവർക്കിന് സ്വർഗീയ ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. കച്ചവനെ, ഞങ്ങളുടെ ജോലികളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. കച്ചവടം ചെയ്യുന്നവർക്ക് അവരുടെ കച്ചവടത്തിൽ ഖൈറ് നൽകണം റഹ്മാനെ. ആഹുവേ, എല്ലാ ബലാവും മുസീബത്തുകളിൽ നിന്ന് ആഹുവേ നീ എല്ലാവർക്കും ഇജാബത്ത് നൽകണേ അല്ലാഹ്. നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്. നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്. ാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ കുടുംബങ്ങൾ അവരുടെ കബറിടങ്ങളെ സ്വർഗ സമാനമാക്കി കൊടുക്കണം റഹ്മാനേ. അവരുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണം റഹ്മാനേ. ബാഹുവേ, അവരുടെ കബറിലേക്ക് നീ വെളിച്ചമേകണം തമ്പുരാനേ. കബറിൽ വല്ല വിഷമവും അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ നിമിഷം തന്നെ അദാബിന നീ ഉയർത്തണേ അല്ലാ. അമീൻ. മൻ കാനൂ മുഅദ്ദബീന ഫീ ഖുബൂരിഹിം ഫർഫഇൽ അദാബനഹും ഫർഫഇൽ അദാബനഹും ഫർഫഇൽ അദാബനഹും. ബാഹുവേ, അദാബിന ഉയർത്തണം റഹ്മാനേ. വല്ലത്തെ ഖബറിൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ അദാബിന നീ ഉയർത്തണേ അല്ലാ. ബാഹുവേ, ഞങ്ങളെ ബാപ്പമാര് ഖബറിൽ കടക്കുന്നവരുണ്ട് റബ്ബേ. ഉമ്മമാര് കബറിൽ കിടക്കുന്നവരുണ്ടാവേ. ഭാര്യമാരും ഭർത്താക്കന്മാരും മക്കളും ജേഠാനന്ദന്മാരും കബറിൽ കിടക്കുന്നവരുണ്ടാവേ. ഞങ്ങളുടെ വളർച്ചയും ഉയർച്ചയും കാണാൻ ആഗ്രഹിച്ചവരാണ് അവര് പലരും റബ്ബേ. അതിന് മുമ്പിനെ അവരെ കൊണ്ടുപോയില്ല റബ്ബേ. അല്ലാഹുവേ, നീ അവർക്ക് മാപ്പ് നൽകണേ അല്ലാ. അവരുടെ കബറിൽ സ്വർഗീയ ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഒരു നേരത്തെ വയറിന് വേണ്ടി പട്ടിണി കടന്ന് ജോലി ചെയ്തവരാണ് പലരും റബ്ബേ. ദുനിയാവിൽ കഷ്ടപ്പെട്ടവരനെ ഖബറിലും കഷ്ടപ്പെടുത്തല്ല റബ്ബേ. നീ അവർക്ക് സമാധാനം നൽകണം റഹ്മാനെ. അവരുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണം തമ്പുരാനെ. എല്ലാ വിപത്തിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണം തമ്പുരാനെ. ഈ നിമിഷം തന്നെ ഈ ദുആന്റെ ഫലം അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. നീ എത്തിക്കണേ അല്ലാ. പലരെയും ദീർഘകാലം കുറെ കാലം കാണാൻ ആഗ്രഹിച്ചവരാണ് ഞങ്ങൾ റബ്ബേ. അതിനവസരം നൽകാതെ നീ അവരെ മരിപ്പിച്ചല്ലോ റബ്ബേ. അല്ലാഹുവേ, ഖബറിൽ സന്തോഷം നൽകണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. മരിക്കുന്ന സമയം ഞങ്ങൾക്ക് ഈമാനോടുകൂടെ മരിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മരണസമയം മരണവേദന എളുപ്പമാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, സ്വർഗം കണ്ടു മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. മരണസമയം നിന്റെ ഹബീബിനെ ഞങ്ങൾക്ക് കാട്ടിത്തരണം റഹ്മാനെ. അതിന് ഹബീബിനെ സ്നേഹിക്കാനും തൗഫീഖ് നൽകണം തമ്പുരാനെ. ഖബറിലുള്ള ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം. അവിടെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഖബർ ജീവിതം സന്തോഷമാകുന്നവരിൽ ഞങ്ങളെല്ലാവരെയും നീ പെടുത്തണം റഹ്മാനെ. അർഹമുർ റഹീമായ റബ്ബേ, നാളെ അർശിന്റെ തണലിൽ ഒരിടം നീക്കപ്പെടുത്തണം റഹ്മാനെ. മീസാനിൽ അമലുകൾ തൂക്കുന്ന സമയം ഹസനത്തിന്റെ തട്ട് കനമാകുന്നവരിലും ഞങ്ങളെ പെടുത്തണേ അല്ലാഹുവേ. അവസാനം ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും ഒരു വിഭാഗത്തെ നരകത്തിലേക്കും തിരിക്കുമ്പോ സ്വർഗത്തിന്റെ ഗ്രൂപ്പിൽ ഞങ്ങളെ നീ പെടുത്തണം റഹ്മാനെ. സ്വർഗത്തിന്റെ ഗ്രൂപ്പിൽ പെടുത്തണേ അല്ലാ. ആ സമയത്ത് നീ കുടുക്കല്ല റബ്ബേ. നീ ഞങ്ങളെ വലക്കല്ല റബ്ബേ. എന്റെ പരാജിതരിൽ പെടുത്തല്ല റബ്ബേ.
4000 കൊല്ലം നീ കത്തിച്ചൂടാത്തിച്ച് ചൂടാക്കി വെച്ച നരകത്തിന്റെ മുകളിൽ നീ വെച്ച സിറാത്തു പാലം പ്രകാശത്തിന്റെ സ്പീഡിൽ കടക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. ഇതുപോലെ ഞങ്ങളെ എല്ലാവരെയും നാളെ നിന്റെ ജന്നത്തിൽ ഫിർദൗസിലും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. കൂട്ടണേ അല്ലാ. ഈ നാട്ടിൽ മറവട്ട് കിടക്കുന്ന മുഴുവൻ കബറുകളികൾക്കും നീ പൊറുത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഈ റജബിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണം റഹ്മാനേ. ഷഅബാനിലും ബർക്കത്ത് ചെയ്യണം റഹ്മാനേ. റമദാനിലാ രോഗത്തോടു കൂടെ ജീവിച്ച് സൽക്കർമ്മങ്ങൾ കൊണ്ട് ആ മാസത്തെ ധന്യമാക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനേ. ഈ റജബ് ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ റജബ് കല്ല റബ്ബേ. ആമീൻ. ഇജാബത്ത് നൽകണേ ഇജാബത്ത് നൽകണേ അല്ലാഹുമ്മ ജിയൽ ജംഅനാ ഹാദാ ജംഅ മർഹൂമ വതഫറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മസൂമ. അല്ലാഹുമ്മ ലാ തജിയൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. അല്ലാഹുമ്മ അജിബ് യാ മുജീബ് അല്ലാഹുമ്മ അജിബ് യാ മുജീബ് അല്ലാഹുമ്മ അജിബ് യാ മുജീബ് فإنا ببابك واقفون ولرحمتك راجون ولجنتك سائلون ومن النار يعيذون صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صلى الله عليه وسلم.